ഹലോ മൈ ബ്യൂട്ടീസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ റിവ്യൂ ഗാലറി. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു വേറൊരു ഫൗണ്ടേഷൻ്റെ റിവ്യൂ വീഡിയോ ആണ്. സോ ഇന്ന് റിവ്യൂ ചെയ്യുന്ന ഫൗണ്ടേഷൻ വന്നിട്ട് ഇന്നത്തെ റിവ്യൂ വീഡിയോ വന്നിട്ട് എൽ ഗേൾ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പ്രോ കവറേജ് എച്ച് ഡി ഹൈ ഡെഫിനിഷൻ ഇല്യൂമിനേറ്റിംഗ് ആൻഡ് ലോങ് വെയർ ഫൗണ്ടേഷൻ്റെ റിവ്യൂ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് 1150 rupees ആണ്, 428 ml പ്രൊഡക്റ്റിന്. ഞാൻ വാങ്ങിയത് ഇത് നൈക്കേന്നാണ്. സോ നമ്മൾ ബാക്കിയുള്ള ഫൗണ്ടേഷൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു 2 ml കുറവുണ്ട്. എല്ലാ ഫൗണ്ടേഷനും 30 ml വരെ ഉണ്ടാവാറുണ്ട്. സോ എലഗണ്ട് പുതിയ വേർഷൻ ഫൗണ്ടേഷൻ ഇറങ്ങിയിട്ടുണ്ട്. അത് വന്നിട്ട് ഒരു മാറ്റ് ഫിനിഷ് ചേർന്ന ഫൗണ്ടേഷനാണ്. പക്ഷേ ഇത് വന്നിട്ട് ഡ്യൂ ഫിനിഷ് ചേർന്ന ഫൗണ്ടേഷനാണിത്. എൻ്റെ ഷെയ്ഡ് വന്നിട്ട് ന്യൂട്ട് ബീജ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഒരുപാട് ഷെയ്ഡ് അവൈലബിലിറ്റി ഉള്ളൊരു ഫൗണ്ടേഷനാണ് ഇത് കേട്ടോ. ഒരു അറൗണ്ട് ഒരു 16 shades വരെ അവൈലബിൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോരുത്തരുടെ സ്കിൻ അനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഷെയ്ഡ്സ് ഉള്ളൊരു ഫൗണ്ടേഷനാണിത്. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് വന്നിട്ട് 2019 August വരെ ഇതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റോ അല്ലെങ്കിൽ മാനുഫാക്ചറിംഗ് ഡേറ്റോ ഒന്നും ഇതിൻ്റെ പാക്കേജുമേൽ എഴുതിയിട്ടില്ല. ഇതിൻ്റെ പാക്കേജിങ് വരുന്നത് ഇതുപോലുള്ളൊരു ഗ്ലാസ് ബോട്ടിൽ വിത്ത് ബ്ലാക്ക് ക്യാപ്പ് ആയിട്ടുള്ളൊരു പാക്കേജിങ്ങിലാണ് ഇത് വരുന്നത്. ഇത് ഗ്ലാസ് ബോട്ടിലാണെങ്കിലും അത്രയ്ക്ക് വെയിറ്റ് ഒന്നുമില്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഒരു പാക്കേജിങ് ആണ് ഇതിൻ്റെ. ഇപ്പോൾ നമ്മൾ മാക്കിൻ്റെ ഫൗണ്ടേഷൻ്റെ പാക്കേജ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിനെക്കാട്ടിയും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു പാക്കേജിങ് ആണ്. നമ്മൾ യൂഷ്വലി ഗ്ലാസ് ബോട്ടിൽ കാണുമ്പോൾ നല്ല വെയിറ്റ് തോന്നിക്കുന്ന പോലെ തോന്നും, പക്ഷേ ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, കംഫർട്ടബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. പിന്നെ ഇതിൻ്റെ ഓപ്പണിംഗ് വന്നിട്ട് ഇതുപോലെയുള്ളൊരു പമ്പ് ഓപ്പണിംഗ് ആണ്. അതുകൊണ്ട് തന്നെ പമ്പ് ത്രൂ ആയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൺവീനിയൻ്റ് ആണ്, നമുക്ക് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ ക്യാപ്പിനുണ്ടല്ലോ, ഈ ബ്ലാക്ക് ക്യാപ്പിന് ഇത്തിരി ക്വാളിറ്റി കുറവാണ്. ഒരു 2 പ്രാവശ്യം ഉണ്ടായി നിലത്ത് വീണപ്പോലെ തന്നെ അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. സോ ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എപ്പോഴെപ്പോഴും ഇത് നമ്മുടെ ഈ ഒരു ഫൗണ്ടേഷൻ വന്ന് ഈ ക്യാപ്പ് എപ്പോഴും ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ട് നല്ല ലിക്വിഡി കൺസിസ്റ്റൻസിയാണ്. സോ ചെറുതായിട്ട് ഇങ്ങനെ ഇത് ഒലിച്ചു പോകുന്ന ഒരു ടൈപ്പ് കൺസിസ്റ്റൻസിയാണ് ഈ ഫൗണ്ടേഷന് വരുന്നത്. പിന്നെ ഇത് യെല്ലോ കളറാണ്. സാധാരണ ചില ഫൗണ്ടേഷൻ ഇങ്ങനെ വൈറ്റ് കളറ്, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ലൈറ്റ് കളർ ആയിരിക്കും. ഇത് വന്നിട്ട് ഇതിൽ യെല്ലോ കളറാണ് കൂടുതലായിട്ടുള്ളത്. ഇത് വന്നിട്ട് നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് കൂടുതൽ മാച്ച് ആവുന്ന ഒരു ഫൗണ്ടേഷനാണ്. സോ ഇത്തിരി ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണ് ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു കോമ്പാക്ട് പൗഡറോ അല്ലെങ്കിൽ ഒരു ലൂസ് പൗഡറോ വെച്ചിട്ട് ഇതെന്തായാലും സെറ്റ് ചെയ്യണം. ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷം ഇത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അധികം നേരം അവരുടെ ഫേസിൽ സ്റ്റേ ചെയ്യില്ല. ഇതിൻ്റെ ഫിനിഷ് വന്നിട്ട് മാറ്റ് ഫിനിഷ് അല്ല, ഇതൊരു ഒരു നല്ലൊരു ഇലുമിനേറ്റിംഗ് ഫിനിഷ്, നല്ല നമ്മുടെ ഫേസിനൊരു തിളക്കുണ്ടാവുന്ന ടൈപ്പ് ഒരു ഫിനിഷാണ് ഇതിൻ്റെ. സോ മാറ്റ് ഫിനിഷ് എന്ന ഫൗണ്ടേഷൻ അല്ല ഇത്. നല്ലൊരു നാച്ചുറൽ ലുക്ക് കിട്ടും നമ്മൾ ഈ ഫൗണ്ടേഷൻ ഇട്ടിരുന്നെങ്കിൽ. നമ്മൾ അധികമായിട്ട് ഫൗണ്ടേഷൻ ഇട്ട പോലെയൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, നല്ല നാച്ചുറൽ ലുക്കാണ് ഈ ഫൗണ്ടേഷനുള്ളത്. ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് ഒരു ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു ജസ്റ്റ് ഒരു സ്മെല്ല് ഉണ്ട് ഇതിന്. മൈൽഡ് ആയിട്ടുള്ള സ്മെല്ലാണ്, അല്ലാണ്ട് ഭയങ്കര ഓവർ പവർ ചെയ്യുന്ന സ്മെല്ലൊന്നുമില്ല, നല്ല മൈൽഡ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് ഇതിൻ്റെ. ഇത് വന്നിട്ട് ഒരു മീഡിയം കവറേജ് ഫൗണ്ടേഷനാണ്, ഫുൾ കവറേജ് ഫൗണ്ടേഷൻ അല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബിൽഡപ്പ് ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ ഫേസിൽ ഒരു 1 layer നമ്മൾ ഇട്ടതിന് ശേഷം നമ്മളുടെ ഫേസിലുള്ള സ്പോട്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കുറച്ചും കൂടി പ്രോഡക്റ്റ് നമ്മൾ എടുത്തിട്ട് അത് അവിടെ നിന്ന് ഡാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്പോട്സ് ഒക്കെ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. ഈ ഫൗണ്ടേഷൻ എനിക്ക് ഇഷ്ടമുള്ള ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓക്സിഡൈസ് ചെയ്യില്ല. നമ്മളിട്ട കളർ തന്നെ നമ്മളത് ഫേസിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്യണ വരെയും ഇത് അവിടെ തന്നെ ആ ഒരു സെയിം കളർ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യും. ഇത് മാക്സിമം 5 to 6 hours അല്ലെങ്കിൽ 6 to 7 hours വരെ നമ്മളെ ഫേസിൽ ഈ ഫൗണ്ടേഷൻ സ്റ്റേ ചെയ്യും. സ്റ്റേയിങ് പവർ കൂടുതലുള്ളൊരു ഫൗണ്ടേഷനാണിത്. ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ട് നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു സ്റ്റിക്കി ഫീലിംഗ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലെ കോമ്പാക്ട് പൗഡർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാതൊന്നും. നിങ്ങളിപ്പോൾ ഓൺലൈനിൽ നിന്ന് ഫൗണ്ടേഷനൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് ആയിരിക്കും അത് നിങ്ങളുടെ സ്കിന്നിന് മാച്ച് ആവുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഈ യൂട്യൂബിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്,
അവർ ഒരുപാട് റിവ്യൂ വീഡിയോയും ട്യൂട്ടോറിയലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടോണായിട്ട് മാച്ച് ചെയ്യുന്ന സ്കിന്നുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരുടെ അവർ ഏത് ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഷെയ്ഡ് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കാം. ഒരുവിധം പേർക്കൊക്കെ അത് മാച്ച് ആയിരിക്കും. ഇപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ വാങ്ങിക്കണ അങ്ങനെയാണ്, ഓൺലൈനിൽ ഞാൻ വാങ്ങിക്കുന്നത്. എൻ്റെ സ്കിന്നായിട്ട് മാച്ചുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരുടെ സെയിം ഫൗണ്ടേഷനാണ് ഞാൻ വാങ്ങിക്കാറ്. അവർ വാങ്ങിക്കുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് ഞാനും വാങ്ങിക്കാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.